വെൽക്കം ടു ഹോട്ടൽ താജ് മലബാർ. നമുക്ക് റിസോർട്ട് ആൻഡ് സ്പാ ഈ ഫുള്ള് പറയാം. അതെ, റിസോർട്ട് ആൻഡ് സ്പാ ഇങ്ങനെയാണ് എന്റെ പേര് കേട്ടോ. ആദ്യം തന്നെ ദേ പുറയില് ഒരു ഷിപ്പ് പോകുന്ന കാണുന്നുണ്ടോ, ഞാൻ ഓടിച്ചെന്ന് അത് കാണിക്കാം. റൂം ടൂർ സ്റ്റാർട്ട് ചെയ്തതാണ്, പക്ഷെ ദേ അങ്ങൊരു ഷിപ്പ് ഇങ്ങനെ മെല്ലെ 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 എന്ന് സൂം ചെയ്യാമേ. വീഡിയോ ഞാൻ റൂം ടൂറിൽ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഒരു ഷിപ്പ് പോകുന്ന കണ്ടു. ഇനി നമുക്ക് ബാക്കിലോട്ട് റൂം ടൂറിലോട്ട് വരാം. നാളായിട്ട് താജിൽ താമസിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, അങ്ങനെ ഇവിടെ താമസിക്കാൻ വൺ ഡേ സ്റ്റേക്ക് വന്നതാണ് കേട്ടോ. കയറുന്ന ഉടനെ വാഷ്റൂം എന്താ ഇതാണിത്. ഒത്തിരി പഴക്കമുള്ള ഒരു ഇവിടുത്തെ ഫേമസ് ഹോട്ടലാണ് താജ്, എല്ലാവർക്കും അറിയായിരിക്കും താജ് മലബാർ. ഈ കണ്ടോ വാഷ്റൂം ഇങ്ങനെ ഓപ്പൺ ആണ് കേട്ടോ. ഇതൊരു ബ്ലൈൻഡ്സ് പോലെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്, ഇങ്ങനെ പ്രസ് ചെയ്താൽ അത് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാം. വാഷ്റൂമിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇങ്ങനെ പെട്ടിയൊക്കെ വെക്കാനായിട്ടൊരു സംഭവം, ഒരു വാർഡ്രോബ്, ഹാങ്ങർ, അയൺ ബോക്സ്, സാധാരണ എല്ലാ ഹോട്ടൽസിലും ഉള്ള പോലെ തന്നെ കേട്ടോ. ലോക്കർ ഫെസിലിറ്റി എല്ലാം ഉണ്ട്. നമ്മൾ സീ ഫേസിംഗ് റൂം ആണ് ചൂസ് ചെയ്ത്, നമുക്ക് ആ റൂം സെലക്ഷനിൽ സീ ഫേസിംഗ് ചൂസ് ചെയ്യാം. പിന്നെ കയറുന്ന ഉടനെ ഇങ്ങനെ ഒരു സംഭവം. ഇത് എന്ത് റൂമാകും ചേട്ടാ? സീ ഫേസിംഗ് നോർമൽ സീ വ്യൂ നോർമൽ റൂം അല്ലേ, സ്റ്റാൻഡേർഡ് സീ ഫേസിംഗ് റൂം കേട്ടോ. മുരളിയേട്ടൻ എന്തേ അവിടെ ചെരിഞ്ഞു. ഇതാ ഇങ്ങനെയാണ് സ്റ്റാർട്ടിങ്. ഒരു എക്സ്ട്രാ മൂന്നാമത് ആൾക്ക് വേണമെങ്കിൽ ആ ഇങ്ങനെ കിടന്നുകൊണ്ട് ആണ്ട് ഒരു എക്സ്ട്രാ ഒരു ടി ആ ജസ്റ്റ് ഇങ്ങനെ ടി വി കാണാനായിട്ട് അവർ ഉദ്ദേശിച്ചത്. അങ്ങനെ അവിടെ ഒരു ടി വി, ഫാനിലെന്താണ് പ്രത്യേകത, പഴയ കാലത്തെ ഒരു ഫാൻ. ശരിയാ, എല്ലാ ഈ പഴക്കമുള്ള എത്ര വർഷം പഴക്കമുള്ളതായത് ശരിക്കും. ജനിക്കുമ്പോഴേണ്ടോ? ആ ശരിയാ, പത്തൊമ്പത് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാ കേട്ടോ. നമ്മുടെ വ്യൂ കാണിക്കാം, ഉഗ്രൻ വ്യൂ ആണ്. എനിക്ക് വ്യൂ ആണ് റൂമിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇവിടുത്തെ വ്യൂ ആണ്. സീ ഫേസിംഗ് എടുത്ത കാരണം ഇവിടെ കൊണ്ട് നമ്മൾ റൂമിലോട്ട് ആക്കാൻ വന്ന കുട്ടി പറഞ്ഞത് ഇവിടെ നോക്കിയാൽ ഡോൾഫിനെ ഒക്കെ കാണാമെന്നാണ്. അപ്പൊ ഇങ്ങനെ ഇവിടെ കിടന്ന് നോക്ക, ഇടയ്ക്ക് ഡോൾഫിൻ വരുമോ. സീ ഫേസിംഗ് ആയതുകൊണ്ട് തന്നെ ഈ താഴത്തെ റെസ്റ്റോറന്റ് ഡോൾഫിൻ റെസ്റ്റോറന്റ് എന്നാണ്, അതിന്റെ തൊട്ട് താഴെയുള്ള റെസ്റ്റോറന്റ്. അവിടെ കുറെ ചേച്ചിമാര് ഡോൾഫിൻ റെസ്റ്റോറന്റ് എന്നാണ് താഴത്തെ റെസ്റ്റോറന്റ് പേര്. അതാണ് താഴെയാണ് ആ ഡോൾഫിൻ ബോട്ട് ജെട്ടി. അവിടെ നമുക്ക് വൈകുന്നേരം ക്രൂയിസ് ഉണ്ട്, അരമണിക്കൂർ ക്രൂയിസ്. അതാണ് ഉള്ളിയുടെ ജെട്ടി, അവിടുന്ന് ക്രൂയിസ്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ആ വ്യൂ ഉണ്ട് കറക്റ്റ് ആയിട്ട്. പക്ഷെ നമ്മള് ക്രൂയിസിന് പോകുമ്പോ നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ ക്രൂയിസ്. ഇതിപ്പോ രാവിലെ ഇവിടെ കൂടുതലും വന്നേക്കുന്നത് ഈ നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണ്. ഫുള്ളാണ് കേട്ടോ, റൂംസ് ഒക്കെ ഫുള്ളാണ്. നമ്മൾ വന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു എല്ലാം ഫുള്ളാണെന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ നമ്മള് ബുക്കിംഗ് ഡോട്ട് കോം വഴിയല്ലേ എടുത്തത്, അഗോഡ വഴിയാണ് ബുക്ക് ചെയ്തത്. താജ് മലബാർ എന്ന് പറയുന്നത് ഒരു ലക്ഷൂറിയസ് ഫൈവ് സ്റ്റാർ കാറ്റഗറിയിലുള്ള ഹോട്ടൽ ആൻഡ് റിസോർട്ടാണ്. ഇത് വെല്ലിംഗ്ടൺ ഐലൻഡിലാണ് ശരിക്കും ഉള്ളത്. വെല്ലിംഗ്ടൺ ഐലൻഡ് എല്ലാവർക്കും അറിയായിരിക്കും, ഒരു മാൻ മെയ്ഡ് ഐലൻഡ് ആണ് കേട്ടോ. ഭയങ്കര രസമാണ്, അതിൻ്റെ ആ ഒരു ലൊക്കേഷൻ തന്നെയാണ് ഈ താജ് മലബാറിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയാൻ. അതിൻ്റെ ഓരോ റൂംസിൽ നിന്നുള്ള വ്യൂ തന്നെ ഒരു ഭയങ്കര ഒരു സ്പെക്ടാക്കുലർ വ്യൂ എന്ന് പറയാം. പിന്നെ അതിൻ്റെ മെയിൻ എനിക്കൊരു സ്പെഷ്യാലിറ്റി തോന്നിയ ആ ഹോട്ടലിൻ്റെ ഇൻറ്റീരിയറാണ്. ശരിക്കൊരു വിക്ടോറിയൻ സ്റ്റൈൽ ഇൻറ്റീരിയേഴ്സാണ് ഹോട്ടലിന്. ആ ലോബിയും റൂംസിൻ്റെ അകവും ഫ്ലോറിംഗ് ഒക്കെ തന്നെ വുഡൻ പാനലിംഗ് ആണ്. ആ കബോർഡ്സും ഒക്കെ എല്ലാം ഭയങ്കര വുഡാണ്. ആ ലോബിയൊക്കെ തന്നെയാണ് ശരിക്കും, എനിക്കാണെങ്കിൽ അവിടെ നിന്നപ്പോൾ ഒരു പാലസിനകമൊക്കെ നടക്കുന്ന പോലെ തോന്നി. ശരിക്കും നമ്മുടെ ഒരു വിക്ടോറിയൻ മോഡൽ ആർക്കിടെക്ചറിലുള്ളതാണ് അതിൻ്റെ ലോബിയും റൂംസ്. അങ്ങനെ റൂംസിൻ്റെ ഫ്ലോറിംഗും ഒക്കെ എല്ലാം നമുക്ക് ഒത്തിരി പണ്ട് ഒക്കെ ചെയ്തത് കൊണ്ടായിരിക്കും ആ സ്റ്റാൻഡേർഡ് ഭയങ്കരമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
കഴിയുമ്പോൾ തന്നെ വിത്ത് കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റും ഉണ്ട്, പിന്നെ അതിൻ്റെ കൂടെ അവർ കോംപ്ലിമെൻ്ററി ആയിട്ട് ഒരു ഹൈ ടീ പോലുണ്ട്. ഹൈ ടീ എന്ന് പറയുമ്പോൾ ഞങ്ങൾ ചെന്ന ദിവസം നല്ല ഈ ഏത്തക്ക ബജിയും ടീ ഓർ കോഫി പിന്നെ കേക്കും ആയിരുന്നു, ഉഗ്രൻ ബജിയായിരുന്നു കേട്ടോ. ഞങ്ങൾ അത് തന്നെ വയറ് നിറയെ കഴിച്ചു, കാരണം ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാതെയാണ് പോയത്. ഡിന്നർ ബഫേ ഒക്കെ അടിച്ച് കയറ്റാലോ എന്ന് വിചാരിച്ച് ലഞ്ചൊന്നും കഴിക്കാതെയാണ് പോയത്. ആ ഓപ്പൺ ആ ഒരു ബോട്ട്ജെട്ടി ഡോൾഫിൻ റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞില്ല, അവിടെ വെച്ചിട്ടായിരുന്നു ഈ ഹൈ ടീ ഒക്കെ അവർ പ്രൊവൈഡ് ചെയ്തിരുന്നത്. അവിടുന്ന് തന്നെ ഈ കോംപ്ലിമെൻ്ററി ആയിട്ട് തന്നെ സൺസെറ്റ് ക്രൂയിസ് ഉണ്ട്. ക്രൂയിസ് ഒരു 35-40 minutes ഉണ്ടായിരുന്നു ക്രൂയിസ്. ക്രൂയിസ് ഈ താജ് മലബാറിൽ നിന്ന് വൈപ്പിൻ പിന്നെ കണ്ടെയ്നർ ടെർമിനൽ ആ ഭാഗത്തൂടെ ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ അവിടെ വരെ പോയി ഈ സീ മൗത്ത് എന്ന് പറയും, ആ സീയുടെ കുറച്ച് ഭാഗത്തോട്ട് ഫോർട്ട് കൊച്ചി ബീച്ചിൻ്റെ അവിടെ വരെ കുറേ അങ്ങ് പോവും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങ് തിരിച്ച് കറങ്ങി ഏകദേശം ഒരു 45 minutes ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ആ ഒരു ക്രൂയിസും, നല്ല ഭംഗിയായിരുന്നു. റിസോർട്ടിൻ്റെ ചുറ്റിനും വേമ്പനാട് കായലാണ്, ശരിക്കും സീ ഫേസിംഗ് എന്നൊക്കെ അവർ റൂമിൽ ഇങ്ങനെ ആ ഒരു സ്പെസിഫൈ ചെയ്യുമെങ്കിലും സീ ഒന്നും അല്ല ഫേസ് ചെയ്യുന്നത്, കായലാണ്, വേമ്പനാട് കായലാണ് നമ്മൾ ഈ കാണുന്ന റൂമിൽ നിന്നൊക്കെ വ്യൂ ഉള്ളത്. ഈ ക്രൂയിസിൽ അങ്ങ് പോകുമ്പോഴത്തേക്കും സീ മൗത്ത് എന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ നമ്മൾ ആ ഫോർട്ട് കൊച്ചിയുടെ അങ്ങോട്ട് കടലിലോട്ട് അങ്ങ് കുറേ കുറച്ചധികം കടലിലോട്ട് ഇങ്ങനെ ക്രൂയിസിൽ പോകുമ്പം കടലിലങ്ങ് കുറച്ച് പോകുന്നുണ്ട്. അപ്പം അതിനാണ് അവർ സീ മൗത്ത് എന്ന ബോട്ട് ഓടിക്കുന്ന ചേട്ടനാണ് പറഞ്ഞതെന്ന്, ഇതാണ് സീ മൗത്ത്, കുറച്ച് കടലിലോട്ട് കയറി പോകുന്നതിനാണ് സീ മൗത്ത് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മനസ്സിലാവും ആ ഭാഗത്താണ് കടൽ. ആ ബീച്ച് നമുക്ക് ഫോർട്ട് കൊച്ചി ബീച്ച് അവിടെ നിന്ന് കാണാം. ആ ഭാഗത്തോട്ടൊക്കെ വൈപ്പിൻ ഫോർട്ട് കൊച്ചി ഗ്രോസറി പാലം അവിടെയൊക്കെ പോകുന്നുണ്ട്. ഡിന്നർ ബുഫേയും ബ്രേക്ക്ഫാസ്റ്റ് ബുഫേയും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരുപാട് നമ്പർ ഓഫ് ഐറ്റംസ് അങ്ങനെ ഒത്തിരി സ്പ്രെഡുണ്ട് എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പം വേറെ നമ്മൾ അങ്ങനെ ഹോട്ടൽസൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഒത്തിരി നമ്പർ ഓഫ് ഐറ്റംസ് കൂടുതലാണ് എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഉള്ള സാധനങ്ങളൊക്കെ ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി. സാധാരണ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തത് ഇപ്പം ഒരു താജ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് കഴിക്കാൻ അങ്ങനെ ഫുഡ് ഭയങ്കര ടേസ്റ്റി ആയിരിക്കത്തില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഉള്ള സാധനങ്ങളൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഡിന്നറിന് നല്ല നെയ്ച്ചോറും ചിക്കൻ റോസ്റ്ററും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് അവർ കുറച്ച് ഫോറിനേഴ്സിനെയും നോർത്ത് ഇന്ത്യൻസിനെയും, മലയാളികൾ കുറവായിരുന്നു പൊതുവെ, അപ്പം കുറച്ച് നോർത്ത് ഇന്ത്യൻസിനെയൊക്കെ ഉദ്ദേശിച്ച് നാടൻ സാധനങ്ങളായിരുന്നു ഡിന്നറിന് പൊതുവെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചോറ് മുരളിയണ്ണാണെങ്കിൽ അവിടെ ചെന്നും ചോറും പയറ് തോരനും കുമ്പളങ്ങ കറിയും, എന്നിട്ട് ഞാൻ മുരളിയണ്ണ ഇതൊക്കെ വീട്ടിൽ കിട്ടാത്ത പോലെയാണ് അവിടെ ചെന്ന് കഴിക്കുന്നത്. സാധാരണ അവർ ബാക്കിയുള്ളൊരു ഉദ്ദേശമാണ്, മലയാളികളുടെ ഉദ്ദേശമല്ല എന്ന് വെച്ചാൽ, പക്ഷെ അവിടെ ചെന്ന് മുരളിയണ്ണ അതൊക്കെ കഴിച്ച്. പക്ഷെ ബാക്കി സാധനങ്ങളൊക്കെ ഭയങ്കര നല്ലതാണ്. ഡെസേർട്ട് അങ്ങനെ ഒത്തിരി ചോയ്സ് ഇല്ല, എന്നാലും ഉള്ളതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നി. ബ്രേക്ക്ഫാസ്റ്റും അങ്ങനെ തന്നെയായിരുന്നു, നല്ല ലൈവ് കൗണ്ടർ ഉണ്ടായിരുന്നു, അപ്പത്തിനും ദോശയ്ക്കൊക്കെ ലൈവ് കൗണ്ടർ ഉണ്ടായിരുന്നു, അതൊക്കെ നല്ല ടേസ്റ്റി ആയിരുന്നു. ഡേ സ്റ്റേ കഴിഞ്ഞ് ഞങ്ങൾ ചെക്ക് ഔട്ട് ചെയ്യുകയാണ് താജ് മലബാറിൽ നിന്ന്. നല്ലൊരു സ്റ്റേ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മുരളിയോട് ഇഷ്ടപ്പെട്ടില്ലേ താമസം? നല്ല ഫുഡായിരുന്നു. എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ടത് ഫുഡാണ്, സ്റ്റേ ഞാൻ എൻജോയ് ചെയ്യുന്ന ഫുഡാണ്. ഡിന്നർ നല്ലതായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് ഓപ്റ്റ് ചെയ്തത് ഡിന്നർ, ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ഉണ്ടോ? ഡിന്നർ ഓർ ലഞ്ച് ആണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിലും ഉണ്ട്. അപ്പം ഞങ്ങൾ ഡിന്നർ പ്ലസ് ബ്രേക്ക്ഫാസ്റ്റ് ആണ് എടുത്തിരുന്നത്. രണ്ടും ഉഗ്രനായിരുന്നു. ഭയങ്കര നല്ല ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇപ്പം രാവിലെ വയറൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിക്കാറായിരിക്കുകയായിരുന്നു. ഇവിടുത്തെ വ്യൂ ആണ് ഏറ്റവും രസം. രാവിലെ ഇങ്ങനെ റൂമിലിരുന്ന് രാത്രിയിൽ കിടക്കാൻ നേരത്തൊക്കെ ഈ ഷിപ്പിൻ്റെ ഒക്കെ ഹോണടി നല്ല രസമാണ്. പോം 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 ആ വെച്ച തന്നെ പോം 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 എന്ന ഷിപ്പ് ഹോണടിക്കുന്ന ഒക്കെ ഉറക്കത്തിൽ ഇടയ്ക്ക് ഉണരുമ്പോഴൊക്കെ ഷിപ്പിൻ്റെ ഹോണടിയൊക്കെ കേട്ട് ഉറക്കാനായിട്ട് പ്രത്യേക ഒരു രസമാണ്. രാത്രിയിൽ ആ ലൈറ്റിലും ഒക്കെ, രാത്രി എനിക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ നിന്നും കാണത്തില്ല, അതുകൊണ്ട് രാത്രിയിലൊന്നും എടുക്കാനില്ല. ഇപ്പോഴും നല്ല വെയിലായതുകൊണ്ട് ഇവിടുന്ന് കാണത്തില്ല. റൂമിൽ നിന്നുള്ള ഉഗ്രൻ കാണത്തില്ല, ഉഗ്രൻ വ്യൂ ആണ് കേട്ടോ. ഈ കോസ്റ്റൽ ഗാർഡിൻ്റെ ഷിപ്പൊക്കെ അവിടെ നിന്ന് കിടക്കുന്നു. ഈ രസമാണ് ഇവിടുത്തെ ഒരു നല്ല. ഞങ്ങൾക്കിപ്പം ബുക്ക് എന്തോ അഗോഡയിൽ നിന്ന് എടുത്ത്, അഗോഡയിൽ നിന്ന് നല്ലൊരു റേറ്റിലും കിട്ടി, നല്ല ഒരു. അപ്പം ഒരു ദിവസത്തെ താമസം കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ചെക്ക് ഔട്ട് ചെയ്യുന്നു. നമുക്ക് അടുത്ത പ്രാവശ്യം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ, ബൈ, സീ യു.